നമസ്കാരം. കോൺഗ്രസിന് ദേശീയ തലത്തിലും സംസ്ഥാനങ്ങളിലുമെല്ലാം വൻ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പല നേതാക്കളും പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുമുണ്ട്. ഉത്തർപ്രദേശ് പിടിച്ചാൽ ഇന്ത്യ പിടിച്ചു എന്നൊരു പ്രയോഗം ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ കാലമായി നിലനിൽക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും BJP അത് തെളിയിക്കുകയും ചെയ്തു. എന്നാലിപ്പോൾ കോൺഗ്രസ് നേതാവ് P. ചിദംബരം പറയുന്നത് എന്നാൽ മറ്റൊരു കാര്യമാണ്. 2022 തെരഞ്ഞെടുപ്പിൽ ഗോവയിൽ വിജയിക്കാനായാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കുമെന്നാണ് P. ചിദംബരം പറയുന്നത്. ചിദംബരം വെറുമൊരു നേതാവല്ല, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. ഇത്തവണത്തെ ഗോവ തിരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനും അദ്ദേഹമാണ്. ഗോവയിൽ ഇത്തവണ കോൺഗ്രസിന് ഭരണം പിടിക്കാൻ ആകുമെന്ന ആത്മവിശ്വാസമാണ് P. ചിദംബരത്തെ കൊണ്ട് ഇതെല്ലാം പങ്കുവെക്കുന്നതെന്നാണ് വിമർശകർ പറയുന്നത്. ഗോവയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ഓഫീസ് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗോവയിൽ ജയിക്കുന്നവർ ദില്ലിയിലും ജയിക്കുമെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. അതിന് ചില കണക്കുകളും ചരിത്രവും കൂടി P. ചിദംബരം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. 2007 തെരഞ്ഞെടുപ്പിൽ ഗോവയിൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. 2009 കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നു. 2012 നിർഭാഗ്യവശാൽ കോൺഗ്രസ് ഗോവയിൽ പരാജയപ്പെട്ടു. 2014 കേന്ദ്രത്തിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. 2017 ഗോവയിലെ പാർട്ടി പ്രവർത്തകർ വിജയിച്ചു, പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട സാമാജികർ ഗോവ നഷ്ടപ്പെടുത്തിയെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. 2017 ഗോവ തിരഞ്ഞെടുപ്പ് ഏറെ നിർണായകമായിരുന്നു. 40-അംഗ നിയമസഭയിൽ 17 പേരുമായി കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. എന്നാൽ ചില പ്രാദേശിക പാർട്ടികളെയും സ്വതന്ത്രരെയും കൂട്ടുപിടിച്ച് BJP എളുപ്പത്തിൽ അധികാരത്തിൽ എത്തുകയായിരുന്നു. അതിനുശേഷം സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ അവസ്ഥ അതീവ ദയനീയമാണ്. നിലവിൽ വെറും 4 MLA മാത്രമാണ് ഗോവ അസംബ്ലിയിൽ കോൺഗ്രസിന് സ്വന്തമായിട്ടുള്ളത്. ഗോവയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഭരിച്ച രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് ആണ്. ആ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു P. ചിദംബരം ഇങ്ങനെ സംസാരിച്ചതെന്നാണ് പറയുന്നത്. ചരിത്രം നമ്മുടേതാണെന്നും ഇന്നൊരു മംഗളകരമായ ദിനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവയുടെ സുവർണ ദിനങ്ങൾ പാർട്ടി പ്രവർത്തകർ ഓർക്കണം. വ്യവസായ മേഖലയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഗോവയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 2022 തുടക്കത്തിൽ ഗോവയിൽ ആ സുവർണ ദിനങ്ങൾ നാം തിരികെ കൊണ്ടുവരും. ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും പ്രവർത്തകർ മുന്നോട്ട് പോകണമെന്നും P. ചിദംബരം പറയുന്നുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് കോളനി വൽക്കരിക്കാനുള്ള ഒരിടമായി ഗോവ മാറില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. അതിക്രമിച്ച് കടന്നുവന്ന ആരുടെയും കോളനിയാകാൻ ഗോവയ്ക്ക് താല്പര്യമില്ല. ഗോവക്കാരാൽ തന്നെ ഭരിക്കപ്പെടുമെന്ന് ചിദംബരം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പേരെടുത്ത് വിമർശിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. P. ചിദംബരം പറഞ്ഞ പോലെ ചരിത്രം ഒരുപക്ഷെ സമീപകാല സംഭവങ്ങളെ മുൻനിർത്തിയാകാം. എന്നാൽ ഗോവയുടെ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ ഈ പ്രസ്താവന തെറ്റാണെന്നും പൂർണ്ണമായും പറയാൻ സാധിക്കും. ഗോവയുടെ ചരിത്രത്തിൽ ആദ്യമായി BJPയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ അധികാരത്തിലേറുന്നത് 2002 തെരഞ്ഞെടുപ്പിലായിരുന്നു. മനോഹർ പരീക്കരായിരുന്നു മുഖ്യമന്ത്രി. എന്നാൽ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരായിരുന്നു. AB വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിന് താഴെ ഇറക്കിക്കൊണ്ടായിരുന്നു അത്. ഗോവയിൽ പരീക്കർ സർക്കാരിന് താഴെ ഇറക്കി പ്രതാപ് സിംഗ് റാണയുടെ നേതൃത്വത്തിൽ 2005 കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. ഇത്തവണ ഗോവയിൽ കോൺഗ്രസിന്റെ സ്ഥിതി അത്ര പ്രതീക്ഷ നിർഭരം ഒന്നുമല്ല. അടുത്തിടെയായിരുന്നു മുൻ മുഖ്യമന്ത്രി ലൂസിനോ ഹലേരിയോ പാർട്ടി വിട്ടത്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിലേക്കാണ് ലൂസിനോ പോയതെന്ന് മാത്രമാണ് കോൺഗ്രസിന്റെ ഏക ആശ്വാസം. അടുത്തിടെയായി തൃണമൂൽ കോൺഗ്രസ് ഗോവയിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസിൽ നിന്നാണെങ്കിൽ കൊഴിഞ്ഞുപോയത് നിരവധി നേതാക്കളുമായിരുന്നു. 2017 തിരഞ്ഞെടുപ്പിൽ 17 MLAമാരുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന കോൺഗ്രസിന്റെ ഗോവയിലെ ഇന്നത്തെ സ്ഥിതി കൂടി ഒന്ന് പരിശോധിച്ചു നോക്കണം. 2017 തന്നെ 2 കോൺഗ്രസ് MLAമാർ BJPയിൽ ചേർന്നു. 2019 പ്രതിപക്ഷ നേതാവ് ചന്ദ്രകാന്ത് കവ്ലേക്കറും 9 MLAമാരും ഒറ്റയടിക്ക് BJPയിൽ ചേർന്നത് കോൺഗ്രസിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു സംഭവം തന്നെയായിരുന്നു. അങ്ങനെയുള്ള കോൺഗ്രസ് ആണ് 2022 തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. ഇതിനെ പരിഹാസമെന്നല്ലാതെ എന്താണ് പറയുക? കോൺഗ്രസ് അടിമുടി തകർന്നുകൊണ്ടിരിക്കുകയാണ്.
വേണ്ട, നേതാക്കളില്ല, എല്ലാവരും പാർട്ടി വിട്ടു പോകുന്നു, കോൺഗ്രസിന് ഭരിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വമൊന്നും ഇപ്പോഴത്തെ കോൺഗ്രസ് അണികൾക്കും ആവശ്യമില്ല. അതെല്ലാം പൂർണ്ണ പരാജയം തന്നെയാണ്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.